ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സ് ആണ്. അപ്പോൾ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: മുട്ട, ക്യാരറ്റ്, സവാള, മല്ലിയില, ബ്രെഡ്, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായി ഇളക്കുക. അതിനുശേഷം വെജിറ്റബിൾ കട്ട് ചെയ്തത് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. പിന്നീട് ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ തടവി കലക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കിയെടുക്കാം. ശേഷം ബ്രെഡും ഇതുപോലെ തിരിച്ചും മറിച്ചും ചൂടാക്കിയെടുക്കുക. പിന്നീട് ബ്രെഡിലേക്ക് ഫ്രൈ ചെയ്ത മുട്ട ഫില്ല് ചെയ്ത് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. മാത്രമല്ല, ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.